വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന കിടക്കാച്ച വീഡിയോ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ട്രോപ്പിക്കൽ പാരറ്റ് എന്ന m18187 സ്കിന്ന് പണ്ട് നമ്മളെ ഇന്ത്യ സെർവറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് റിട്ടേൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലൊരു ഈവൻ്റ് ആയിട്ടായിരുന്നു വരിക. ഈ ഒരു ടോക്കൺ വെച്ചിട്ടായിരിക്കും എക്സ്ചേഞ്ച് ചെയ്തെടുക്കുക. അതായത് മറ്റേ പഞ്ച്മാൻ m187 വന്ന ഒരു രീതി തന്നെയായിരിക്കും ഈ m80 വരാൻ സാധ്യത. അതുപോലെ തന്നെ ഇവയിൽ നിന്ന് നമുക്ക് വേണ്ടാത്ത 3 ഐറ്റംസ് സെലക്ട് ചെയ്ത് അതിനാൽ ഫ്രീ സ്പിന്നി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 5 സ്പിന്നിന് 80 ഡയമണ്ട് നമ്മൾ ഇന്ത്യൻ സെർവറിലേക്ക് വരുമ്പോൾ 90 ഡയമണ്ടിനായിരിക്കും വരിക. അതുപോലെ തന്നെ 1 സ്പിന്നിന് 20 ഡയമണ്ട് തന്നെയായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയും വേണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പോൾ ഇതുപോലെ കിടക്കാച്ച വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. ലവ് യു ഓൾ. ബൈ ഗൈസ്.